Hi friends, welcome to Shami's Kitchen. Everyone is fine. Today we are ready to cook a very tasty and Shami's Kitchen channel. If you subscribe to channel, please subscribe to our channel. Video. നാരങ്ങ വെള്ളം തയ്യാറാക്കിയെടുക്കാനായിട്ട് ഫസ്റ്റ് നമുക്ക് വേണ്ടത് നാരങ്ങ തന്നെയാണ് അപ്പോൾ നമ്മുടെ പുളിപ്പിനനുസരിച്ചിട്ടുള്ള നാരങ്ങ എടുത്തേക്കണം അപ്പോൾ ഇത് ഇങ്ങനെയല്ല നമ്മൾ ചേർക്കുന്നത് നാരങ്ങ ജ്യൂസ് ആയിട്ട് മാത്രം ചേർത്ത് കൊടുത്താൽ മതിയാവും അപ്പോൾ നമ്മുടെ നാരങ്ങ എല്ലാം ദാ ഇതുപോലെ ജ്യൂസ് ആക്കി എടുത്തിട്ടുണ്ട് അത് നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കാം ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടത് നമ്മൾ സാധാരണ ലെമൺ ജ്യൂസിലേക്ക് ചേർക്കാറുള്ളത് പോലെ ഒരു ചെറിയൊരു പീസ് അളവിൽ ഇഞ്ചി ഞാനിപ്പോൾ ഇതിൻ്റെ കൂടെ ചേർക്കുകയാണ് നല്ലതുപോലെ തിന്നായിട്ടാണ് അരിഞ്ഞിട്ട് ചേർത്തിട്ടുള്ളത് അതാകുമ്പോഴത്തേക്കും പെട്ടെന്ന് ഇത് അരിഞ്ഞിട്ട് കിട്ടും കൂടെ തന്നെ ചെറിയോണ്ടൊരു പീസ് അളവിൽ കുറച്ച് പച്ചമുളക് കൂടി ഒരുപാട് പച്ചമുളക് വേണ്ട എങ്കിൽ പിന്നെ നല്ല എരിവുണ്ടാവും നമ്മൾ ഈ പച്ചമുളക് ചേർക്കുന്നത് ആ പച്ചമുളകിൻ്റെ ആ ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് മാത്രമാണ് അപ്പോൾ അതുകൂടി ചേർക്കാം അപ്പോൾ ഇത്രയും ആയി കഴിഞ്ഞാൽ പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് കുറച്ച് തേങ്ങ കൂടിയാണ് അപ്പോൾ ഞാനിപ്പോൾ ഒരു 2 ടേബിൾ സ്പൂൺ അളവിലാണ് തേങ്ങ എടുത്തിട്ടുള്ളത് ചെറിയ തേങ്ങ അപ്പോൾ നമ്മളിതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കുമ്പോഴത്തേക്കും പച്ച തേങ്ങ വേണം എടുക്കാനായിട്ട് അതായത് ഫ്രഷ് ആയിട്ട് ചെറിയ തേങ്ങ വേണം എടുക്കാനായിട്ട് ഇനിയിപ്പോൾ നമുക്ക് ചെറുതായിട്ട് ചെറിയൊരു പീസായിട്ട് അരിഞ്ഞ് ചേർത്താലും കുഴപ്പമൊന്നുമില്ല പക്ഷേ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച തേങ്ങയൊന്നും എടുക്കരുത് എങ്കിൽ പിന്നെ അതിൽ നിന്ന് നമുക്ക് കറക്റ്റായിട്ട് ആ തേങ്ങാപ്പാൽ കിട്ടില്ല അതിൻ്റെ പേരിലാണ് അപ്പോൾ തേങ്ങ കൂടി ചേർത്ത് കൊടുക്കുക ഒരല്പം മാത്രം മതിയാവും നെയ്യൊരളവിൽ കൂടെ തന്നെ നമ്മുടെ മധുരത്തിന് ആവശ്യമായിട്ടുള്ള കുറച്ച് പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കാം മധുരമൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുത്താൽ മതിയാവും ഇനി നമുക്കിതിലേക്ക് വളരെ കുറച്ച് മാത്രം വെള്ളം ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്ന് അരച്ചെടുക്കണം അല്ലാതെ നമ്മുടെ ജ്യൂസിന് ആവശ്യമായിട്ടുള്ള വെള്ളം ഇപ്പോൾ തന്നെ ചേർത്ത് കൊടുക്കാൻ പാടില്ല എങ്കിൽ പിന്നെ നമുക്ക് നല്ലതുപോലെ നമ്മുടെ തേങ്ങയും നന്നായിട്ട് അരഞ്ഞിട്ട് കിട്ടില്ല അതിൻ്റെ പേരിലാണ് വളരെ കുറച്ച് മാത്രം വെള്ളം ചേർത്ത് കൊടുത്തിട്ട് പെട്ടെന്ന് തന്നെ ഒന്ന് അരച്ചെടുത്തിട്ട് വരാം ഞാനിപ്പോൾ ഇതുപോലെ നന്നായിട്ട് ഒന്ന് ബ്ലെൻഡ് ചെയ്ത് എടുത്തിട്ടുണ്ട് നമ്മുടെ ഈ പഞ്ചസാരയും തേങ്ങയും എല്ലാം നല്ലതുപോലെ ഒന്ന് അരഞ്ഞ് കിട്ടുന്നത് വരെ ഒന്ന് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം ഒരു മിനിറ്റ് നമ്മൾ നല്ലതുപോലെ മിക്സിയിലിട്ട് നന്നായിട്ട് അരച്ചെടുക്കണം അപ്പോൾ ഇനി വേണം ഇതിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കാനായിട്ട് ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുത്തിട്ട് ചെറുതായിട്ട് വീണ്ടും ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുത്താൽ മാത്രം മതിയാവും എന്നാ ശരി ഞാൻ പെട്ടെന്ന് പോയി ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ട് വരാം നന്നായിട്ട് ഇതൊന്ന് അരച്ചെടുത്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്കിതെല്ലാം നല്ലതുപോലെ ഒന്ന് അരച്ചെടുത്തതിന് ശേഷം സെർവിങ് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചിട്ട് സൂപ്പറായിട്ട് സെർവ് ചെയ്യാവുന്നതേ ഉള്ളൂ നമ്മൾ ഉറപ്പായിട്ട് ഒന്ന് അരച്ചെടുത്തേക്കണം ഇല്ലാന്നുണ്ടെങ്കിൽ ആ തേങ്ങയുടെ ചെറിയ തരിയും അതുപോലെ തന്നെ നമ്മുടെ ഇഞ്ചിയുടെ തരിയൊക്കെ ഉണ്ടാവും അതൊക്കെ പോകാനായിട്ട് അരച്ചെടുക്കുന്നത് അപ്പോൾ ഇതുവരെ ഇതുപോലെ ട്രൈ ചെയ്തിട്ടില്ലാന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം ഒരു സ്പെഷ്യൽ ടേസ്റ്റിലുള്ള ഒരു നാരങ്ങ വെള്ളം തന്നെയാണ് അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുന്നവരെല്ലാവരും എനിക്ക് ഫീഡ്ബാക്ക് മറക്കാതെ അറിയുകയും വേണം അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം ഇഷ്ടമായാൽ ഇതൊന്ന് ലൈക്ക് ചെയ്തേക്കണം ഇത് മറ്റുള്ളവരും കാണണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് വീണ്ടും നല്ലൊരു ഉഷാർ വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും അതുവരേക്കും എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക സന്തോഷമായിട്ടിരിക്കുക എല്ലാവരും സേഫ് ആയിട്ടിരിക്കണം ടേക്ക് ഡിയർ ഫ്രണ്ട്സ്